ഹലോ, അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ്. ദം ചിക്കൻ പൊറാട്ട. നല്ല അടിപൊളിയായിട്ട് ചട്ടിയിൽ പൊറാട്ട ദം ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തുള്ള കുഞ്ഞ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാല ഉണ്ടാക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കോൺഫ്ലവർ, പൊടിച്ചു വെച്ച കല്ലുപ്പ്, സുർക്ക എന്നിവ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചിക്കനെ അതിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലോട്ട് കുറച്ച് ഗരം മസാല കൂടി ചേർക്കണം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ചിക്കൻ കറി ഉണ്ടാക്കുന്നത് വരെ നമുക്ക് ഇത് ഫ്രിഡ്ജിലോട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിലോട്ട് 4 മുട്ടയും കൂടെ വേണം, അതും കൂടെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഇനി അടുത്തതായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് വലിയ ജീരകം, കറിവേപ്പില, ഉള്ളി, പച്ചമുളക് എന്നിവ ചേർക്കാം. ഒന്ന് വഴണ്ടി വന്നാൽ അതിലോട്ട് കല്ലുപ്പ്, ഇച്ചിരി ചെറിയ ജീരകം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എന്നിവയും കൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വാടി വന്നാൽ നമുക്ക് പിന്നെ അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. തക്കാളി ഒന്ന് വെന്ത് വന്നാൽ പിന്നെ അതിലോട്ട് നമുക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച ശേഷം നമുക്ക് അതിലോട്ട് ചിക്കനും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിന് മുകളിലോട്ട് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായി ചിക്കന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കന് നമുക്ക് പൊരിച്ചെടുക്കാം. വേറൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി കോരിയെടുക്കണം. പിന്നെ നമുക്കൊരു ചട്ടി എടുത്ത് അതിലോട്ട് വാഴയില വാട്ടിയത് വെച്ച് കൊടുക്കണം. പിന്നെ ഓരോന്ന് നമുക്ക് അതിലോട്ട് ലെയറാക്കി വെക്കാനുള്ളതൊക്കെ റെഡിയാക്കാം. വാഴൻ്റെ ഇല പൊട്ടായിരിക്കാൻ നമുക്കൊന്ന് വാട്ടിയിട്ട് വേണം ചട്ടിയിൽ വെച്ചെടുക്കാൻ. അപ്പോൾ ഫസ്റ്റ് അതിന് വാഴൻ്റെ ഇലയുടെ മുകളിൽ നമുക്ക് ചിക്കൻ്റെ കറി ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അവയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് നമുക്ക് പൊറോട്ട വെച്ച് കൊടുക്കാം. പിന്നെ അതിന് മുകളിൽ പുഴുങ്ങി വെച്ച മുട്ട, ഫ്രൈ ചെയ്ത ചിക്കന്, പിന്നെ നമുക്ക് പൊരിച്ചെടുത്ത ഉള്ളി മിക്സ്, ചപ്പ്, പുതിന, പിന്നെയും പൊറോട്ട, അങ്ങനെ ഓരോരോ ലെയറുകളാക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് വെച്ചെടുക്കാം.
അപ്പോൾ ഇതുപോലെ എല്ലാ ലെയറും വെച്ചെടുത്ത ശേഷം നമുക്ക് അത് ഒരു വാട്ടിയ വാഴൻ്റെ ഇല കൊണ്ട് നല്ലവണ്ണം ഇതുപോലെ കെട്ടിയെടുക്കാം. എന്നിട്ട് ഗ്യാസുമ്മൽ വെച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കണം. ഇപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കന് ദം പൊറാട്ട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാഴൻ്റെ ഇലേൻ്റെ സ്മെല്ലും ചിക്കനും കറിയും എല്ലാം കൂടെ നല്ല മിക്സായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിക്കണ്. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.